എല്ലാവർക്കും ഇലക്ട്രോണിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മൾ റൂബിക്സ് ക്യൂബിന്റെ സോൾവിങ് ഫോണിലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, പക്ഷേങ്കിൽ എന്താണെന്ന് അറിയില്ല. ഞാൻ ഇന്ന് 2 ദിവസം മുമ്പേ നോക്കുമ്പോൾ അതിൽ 1 സെക്കൻഡേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. 1 സെക്കൻഡുള്ള വീഡിയോ അത് കണ്ടാണ് ഞാൻ നോക്കുമ്പോൾ ആ വീഡിയോ ശരിക്കും അപ്ലോഡ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് റീ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേ വീഡിയോ അല്ല, ഞാൻ ഒന്ന് ജസ്റ്റ് മാറ്റി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വേറെ തന്നെ ഞാൻ ഇപ്പം വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഓളിലേക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നോക്കാം ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന്. ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ കയറി റൂബിക്സ് ക്യൂബ് സോൾവ് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ തേർഡിൽ കാണുന്നതാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതായത് ക്യൂബ് സോൾവർ. ഓക്കെ, ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ നമ്മൾ 2x2 ക്യൂബ് സോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സോൾവ് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3x3 ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് കൊടുക്കുക. അപ്പോൾ സോൾവ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതൊന്ന് പെട്ടെന്ന് ഷഫിൾ ചെയ്യാം. ഓക്കെ, ഒന്ന് സോൾവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിപ്പോൾ ഗ്രീൻ കളറാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്രീൻ, ഇവിടെ 2 സ്ഥലത്ത് ഗ്രീനാണ്. അപ്പോൾ ഇവിടെ ഗ്രീൻ കൊടുക്കുക. പിന്നെ ഇവിടെ 2 വൈറ്റ് ആണ്. വൈറ്റ് നമ്മൾ കൊടുത്തില്ലേ പ്രശ്നമില്ല. അപ്പോൾ അഥവാ നമ്മൾ വേറെ കളർ പ്രസ് ചെയ്ത് പോയിട്ടാണ് നമ്മൾ വൈറ്റ് ആണത്ത് കൊടുത്താൽ മതി. പിന്നെ ഓറഞ്ച്, ഇതിപ്പോൾ ഇവിടെ ഇതായിപ്പോയി. അപ്പോൾ അവിടെ യെല്ലോ ഉണ്ട്. അന്നേരം നമ്മൾ യെല്ലോ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ഭാഗം മൊത്തം സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് തിരിക്കുന്ന പോലെ തന്നെ ക്യൂബ് തിരിക്കുക. അങ്ങനെ തിരിച്ച് മൊത്തം സോൾവ് ചെയ്ത് അടിഭാഗം ഇങ്ങനെ ആക്കി, പിന്നെ മേലെ ഭാഗവും നമ്മളിങ്ങനെ ആക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് സോൾവ് ക്യൂബ് റെഡിയാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാം കൃത്യമായിട്ട് സോൾവ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മളിത് കൊടുക്കുക, സെറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഇത് കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിവിടെ ചോദിക്കും, ഇത് നെറ്റ് വേണം. നമ്മൾ ഇത് ചെയ്യുമ്പോൾ നെറ്റ് എന്തായാലും ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത് കിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ മേലെ കാണിക്കുന്നുണ്ട് 82 മൂവ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഇത് നിങ്ങളെ ക്യൂബ് ഇങ്ങനെ അല്ലേ എന്ന് ജസ്റ്റ് നോക്കി റെഡിയാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ടൈം വേണ്ടത് നമുക്ക് കൊടുക്കുക. ഈ ക്ലോക്കിൻ്റെ ഇത് ഓർത്തി കഴിഞ്ഞാൽ 2 സെക്കൻഡ്സ്, 3 സെക്കൻഡ്. അപ്പോൾ 1 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 1 സെക്കൻഡ് കൂടുമ്പോൾ ഇത് റൊട്ടേഷൻ സ്റ്റാർട്ട് ചെയ്യും. 2 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 2 സെക്കൻഡ് ഇടപെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യും. 3 സെക്കൻഡ് എന്ന് പറയുമ്പോൾ 3 സെക്കൻഡ് ഇടപെട്ടിട്ട് ഇതാക്കും. അപ്പോൾ ഞാൻ 1 സെക്കൻഡ് വെച്ചാണ് ചെയ്യൽ. പിന്നെ 82 മൂവ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പ്രസ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഇങ്ങനെ, നിങ്ങൾക്ക് ഇങ്ങനെയാണ് വെക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്കിങ്ങനെ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ മതി. അത് നമുക്കിപ്പോൾ 1 സെക്കൻഡാണ്. ഇപ്പോൾ 2 സെക്കൻഡ് ആകുമ്പോൾ ഉണ്ടോ, 2 സെക്കൻഡ്സിൻ്റെ ഒരു ഇടവേള വെച്ചിട്ടാണ് ഇതിപ്പോൾ തിരിയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതാകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ നമ്മളിത് കൈമിൽ പിടിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ പിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മാറിപ്പോൾ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സോൾവ് ചെയ്യാം. ഞാൻ 1 സെക്കൻഡ് വെച്ചിട്ടാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് സോൾവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെ എന്തെല്ലാം ഉള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ള് കാണിക്കാത്തത് ഞാനിത് വെറുതെ സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ബാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നമെന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളിലേക്ക് പ്രസ് ചെയ്യുക. ടാറ്റാ.